വാടികാസ്മിതം 2K22 എന്ന പേരിൽ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ ക്രിസ്തുമസ് ന്യൂഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 26 മുതൽ 31 വരെ വിവിധ പരിപാടികൾ ഉദ്യാനത്തിൽ നടക്കുന്നുണ്ട് എന്നും ഉദ്ഘാടന ദിവസമായ 26-ാം തീയതി കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയും ആഘോഷ പരിപാടികളുടെ അവസാന ദിനമായ 31-ാം തീയതി മന്ത്രി MB രാജേഷും പങ്കെടുക്കുമെന്നും കൂടാതെ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലെ MLA മാരും പങ്കെടുക്കുന്നതായും ഉദ്യാന കമ്മിറ്റി ചെയർമാനും MLA യുമായ അഡ്വക്കേറ്റ് K ശാന്തകുമാരി പറഞ്ഞു. നമ്മുടെ കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായിട്ട് ഈ വരുന്ന 26-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഉദ്യാനത്ത് അകത്തു വെച്ചുകൊണ്ട് വാടികാസ്മിതം 2022 എന്ന സാംസ്കാരിക വാരം ആഘോഷിക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് പുതുവത്സരം, അതോടൊപ്പം തന്നെ നാളെ വരാനിരിക്കുന്ന ക്രിസ്തുമസ്, ഈ ആഘോഷവേളകൾ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സാംസ്കാരിക പരിപാടി പൂർവാധികം നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ഉദ്യാന പരിപാലന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. 26-ാം തീയതി വൈകുന്നേരം ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ അത് ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രതിനിധികളും, ബഹുമാനപ്പെട്ട MLA മാർ, MP, കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. തുടർന്ന് ഓരോ ദിവസങ്ങളിലും വളരെ വ്യത്യസ്തമായ സാംസ്കാരിക പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. 26-ാം തീയതി ഉദ്ഘാടന ദിവസം തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഈ പരിപാടിയോടനുബന്ധിച്ചുകൊണ്ട് കുറേ നല്ല സമൂഹത്തിന് വേണ്ടി ചെയ്യുകയും മാതൃകാപരമായ പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ട് എല്ലാവരെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം നമ്മളെടുത്തു. ആദ്യ ദിനത്തിൽ ജനാർദ്ദനൻ പുതുശ്ശേരിയുടെ നാടൻ പാട്ടും രണ്ടാം ദിനത്തിൽ ബ്രഹ്മ ഡാൻസ് കമ്പനി അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസും മൂന്നാമത്തെ ദിവസം മ്യൂസിക്കൽ ഫ്യൂഷൻ പരിപാടിയും 29-ാം തീയതി ജുഗൽബന്ദി ഫ്യൂഷൻ ക്ലാസിക്കൽ ഡാൻസും 30-ാം തീയതി വാട്ടർ DJയും 31-ാം തീയതിയായ സമാപന ദിവസം പിന്നണി ഗായകൻ ഐഡിയ സ്റ്റാർ സിംഗർ വിന്നറുമായ ജോബി ജോൺ, അഭിനേത്രിയും ഐഡിയ സ്റ്റാർ സിംഗർ വിന്നർ കൂടിയായ ദേവസൂര്യ, കോമഡി ഉത്സവം ഫ്രെയിം താരം പ്രകാശൻ പട്ടാമ്പി, മുകേഷ് കലാഭവൻ എന്നിവർ പങ്കെടുത്ത് റിതം ക്രിയേഷൻസ് പാലക്കാട് അണിയിച്ചൊരുക്കുന്ന മെഗാഷോയും ഉണ്ടായിരിക്കുമെന്നും MLA അറിയിച്ചു. ഉദ്ഘാടന ദിവസം തന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ അറിയപ്പെടുന്ന നാടൻ പാട്ട് കലാകാരൻ ശ്രീ ജനാർദ്ദനൻ പുതുശ്ശേരി സംഘം അവതരിപ്പിക്കുന്ന പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാടൻ പാട്ടിലൂടെ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ആദ്യത്തെ ദിവസം നമ്മൾ വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം സിനിമാറ്റിക് ഡാൻസ്, അത് ബ്രഹ്മ ഡാൻസ് കമ്പനി അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്. രണ്ടാം ദിവസം 28-ാം തീയതി മെലോഡിക്ക പാലക്കാട് അവതരിപ്പിക്കുന്ന മ്യൂസിക് ബാൻഡ്, അതും ഏറെ ഹൃദ്യമാണ്, വരുന്ന ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ അത്തരമൊരു പരിപാടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 29-ാം തീയതി നമ്മുടെ നാട്ടുകാരിയും നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ശ്രീകുമാരി മീനാക്ഷി പ്രദീപും സംഘം അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ഡാൻസാണ്, നാട്യമയൂരി നൃത്ത കലാക്ഷേത്രം അവരവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ഡാൻസ് ജുഗൽബന്ദി ആണ് അവതരിപ്പിക്കുന്നത്. 31-ാം തീയതി സമാപന ദിവസം ആ പരിപാടി, സമാപന പരിപാടി ഔപചാരികം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട നമ്മുടെ പാലക്കാടിൻ്റെ അഭിമാനമായിട്ടുള്ള പ്രദേശ സംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷാണ്. ആ പരിപാടിയിലും മെഗാഷോ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുകയും ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യുന്ന റിതം റിക്രിയേഷൻ പാലക്കാട് അവതരിപ്പിക്കുന്ന മെഗാഷോയാണ്. അതിൽ നിരവധി പിന്നണി ഗായകർ, സിനിമ പ്രവർത്തകർ, നടീനടന്മാരെല്ലാവരും പങ്കെടുക്കുന്നതാണ്. പിന്നണി ഗായകൻ ജോബി ജോൺ, ദേവസൂര്യ, കോമഡി ഉത്സവ താരങ്ങൾ മുകേഷ് കലാഭവൻ, പ്രകാശ് പട്ടാമ്പി തുടങ്ങിയിട്ടുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ കാണിക്കുന്നത് ഒരു കൂട്ടായ്മയുടെ പ്രതീകമായിട്ടാണ്.